100 കോടിയുടെ അഴിമതിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുതിയതായി ഉന്നയിക്കുന്നത്. തന്നെ യഥാർത്ഥത്തിൽ 45 കോടി രൂപയോളം ചെയ്യാൻ പറ്റുന്ന വർക്കാണ് 57 കോടി രൂപയായിട്ട് കുറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എത്രയാണ് ടെൻഡർ തുക? 151 കോടിയാണ്. അപ്പം 45 കോടിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്, ഇവർ തന്നെ 57 പറഞ്ഞിരിക്കുന്നത്, ആണ് 151 കോടി രൂപയ്ക്ക് ടെൻഡർ കൊടുത്തിരിക്കുന്നത്. അത് കാർട്ടൽ രൂപീകരിച്ചിട്ടാണ് ടെൻഡർ കിട്ടിയത്, കോമ്പറ്റേറ്റീവ് ടെൻഡർ അല്ല കിട്ടിയിരിക്കുന്നത്. ഇവരുടെ തന്നെ കാർട്ടലുകളാണ് കൂടെയുള്ള ആളുകൾ തന്നെയാണ് മത്സരിച്ചത്. അത് ഇപ്പോൾ അശോക് ബിൽഡേഴ്സും അക്ഷര ഇതെല്ലാം വളരെ ക്ലിയറായിട്ട് ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഇവരുടെ സബ് കോൺട്രാക്റ്റും കാര്യമാണ്. അവർ തന്നെ കാർട്ടൽ ഫോം ചെയ്തിട്ട് ഈ റേറ്റിൽ വാങ്ങിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ 50 കോടി രൂപയിൽ താഴെ മാത്രം ചെലവായ മുഴുവൻ കാര്യമുണ്ടാകും, മുഴുവൻ കാര്യം കൺട്രോൾ റൂം സ്ഥാപിക്കുന്നതും കൺട്രോൾ റൂം ഫേർണിച്ചർ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ എല്ലാത്തിനും കൂടിയുള്ള ചിലവാണ്, ക്യാമറ വാങ്ങിച്ചുൾപ്പെടെ ബാക്കി 100 കോടി. എന്നിട്ട് ഇത് കിട്ടിയ SRIT 6% കമ്മീഷൻ, വേറെ ഒരു പണിയില്ല, 9 കോടി രൂപ അവർക്ക് കൊടുക്കും, ബാക്കി പൈസ ഇവർ വീതം വെച്ചിട്ടു. ഇതായിരുന്നു പ്ലാൻ. അപ്പോൾ ആദ്യത്തെ കമ്പനി മാറാൻ കാരണം ഈ വില സംബന്ധിച്ച കാര്യങ്ങൾ സുതാര്യമല്ലാത്തതും ഈ ട്രോയ്സ് എന്നുള്ള കമ്പനിയിൽ നിന്ന് മാത്രമേ ഇത് വാങ്ങിക്കൂ എന്നുള്ള നിർബന്ധമാണ്. രണ്ടാമത്തെ കമ്പനി വന്നു കഴിഞ്ഞപ്പോഴും രണ്ടാമത്തെ കമ്പനിയുടെ മുമ്പാകെ ഇവർ കുറച്ചുകൂടി എമൗണ്ട് കൂട്ടി, കാരണം പണം മുടക്കേണ്ട അവരാണ്. അതായത് ലൈറ്റ് മാസ്റ്റേഴ്സ് വന്നപ്പോഴും, അപ്പോൾ ഈ ലൈറ്റ് മാസ്റ്റേഴ്സും അൽഹിന്ദു എല്ലാം മാറിപ്പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ ഹൈദരാബാദ് കമ്പനിയും ഇവർ പറ്റിച്ചിട്ടുണ്ട്. കാരണം യഥാർത്ഥത്തിൽ ചിലവാകേണ്ട 45 കോടിക്കോ 50 കോടിയിൽ താഴെ രൂപയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ നിന്ന് 75 കോടി ഇവർ മേടിച്ചിട്ടുണ്ട്, അവരെയും പറ്റിച്ചിട്ടുണ്ട്. ഇവർ 25 കോടി രൂപ സർക്കാരിനെ പറ്റിച്ചത് വേറെ, സർക്കാരിനെ 100 കോടി പറ്റിച്ചത് കൂടാതെ ഈ വന്ന കമ്പനിയെ ഒരു 25 കോടി രൂപ ഇവർ പറ്റിച്ചിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അപ്പം 100 കോടി രൂപയുടെ തട്ടിപ്പാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നതിൻ്റെ കൃത്യമായ തെളിവാണ്. ട്രോയ്സിൻ്റെ പ്രപ്പോസലാണ്, ഫിനാൻഷ്യൽ പ്രപ്പോസലാണ് ഈ സാധനങ്ങളുടെ വില അവർ നിശ്ചയിച്ച് അവർ കൊടുത്തിരിക്കുന്നതാണ്. ഞാൻ പറയാം, അവർ പറഞ്ഞിരിക്കുന്നത് തന്നെ 57 കോടി മാത്രമാണ് ഇതിൻ്റെ മൊത്തം ചിലവായിട്ടുള്ള കാര്യം. അപ്പോൾ അത്ഭുതകരമായ വിചിത്രമായ ഒരു വെട്ടിപ്പാണ് ഇതിനകത്ത് നടന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്നലെ മന്ത്രി രാജീവ് ചോദിച്ചു, മുഖ്യമന്ത്രിയുടെ ബന്ധു ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് തെളിവ് ഹാജരാക്കാൻ വെല്ലുവിളിച്ചു. പ്രസാദിയ കമ്പനിയുടെ ഉടമ നിഷേധിച്ചിട്ടില്ല ചോദ്യത്തിന്. ഇത് ഈ യോഗത്തിന് കൺസോർഷ്യത്തിൻ്റെ ആദ്യത്തെ കൺസോർഷ്യത്തിൻ്റെ യോഗം, അതായത് സ്രിറ്റും പ്രസാദിയയും അൽഹിന്ദും തമ്മിൽ ആദ്യത്തെ കൺസോർഷ്യത്തിൻ്റെ യോഗം നടന്നപ്പോൾ പ്രകാശ് ബാബു പങ്കെടുത്തിരുന്നോ എന്ന ചോദ്യത്തിന് ആ ചോദ്യം നിഷേധിച്ചിട്ടില്ല ആര്? പ്രസാദിയയുടെ ഈ ഇപ്പോൾ കാണി പേപ്പറിൽ കാണുന്ന ഉടമ സുരേന്ദ്രകുമാർ നിഷേധിച്ചിട്ടില്ല. ഞങ്ങൾ പറയുന്നു പ്രകാശ് ബാബു ആ കൺസോർഷ്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ആ കൺസോർഷ്യത്തിൻ്റെ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുക്കുക മാത്രമല്ല, അദ്ദേഹമാണ് കൂടുതൽ സമയം സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതൊരു ഡ്രീം പ്രോജക്റ്റാണ്, ഈ പ്രോജക്റ്റ് നമുക്ക് കേരളത്തിൽ ചെയ്തു തീർത്താൽ നമുക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് ആ യോഗത്തിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് തിരിച്ചൊരു ചോദ്യമാണ്, ആരെങ്കിലും മറുപടി പറഞ്ഞാൽ മതി, രാജീവോ മന്ത്രി രാജീവോ അല്ലെ മുഖ്യമന്ത്രി പറയില്ല പറഞ്ഞാൽ. ഈ കമ്പനികൾക്ക് നഷ്ടം വന്നല്ലോ ഇതിലെ, കൺസോർഷ്യത്തിൽ വന്ന കമ്പനിയുടെ കാശ് പോയ കമ്പനികൾ ഈ പ്രകാശ് ബാബുവിനെ പിന്നീട് സമീപിച്ചിട്ടുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. അതായത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം വാങ്ങിച്ച എന്നും അങ്ങയുടെ പേര് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടത്, അങ്ങയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ കമ്പനികളുമായി ബന്ധപ്പെട്ടത്, ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഇത്രയും പണം നഷ്ടമായ ഞങ്ങൾക്ക് നഷ്ടമായ പണം വാങ്ങിച്ചു തരാൻ അങ്ങ് മുൻകൈ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കമ്പനികൾ ആരെങ്കിലും വിട്ടുപോയ കമ്പനികൾ ആരെങ്കിലും പ്രകാശ് ബാബുവിനെ സമീപിച്ചിട്ടുണ്ടോ? വെറുതെ വഴി കൂടി പോകുന്ന ഒരാളെ സമീപിക്കേണ്ട ഒരാവശ്യമില്ല, കാശുപോയാൽ വഴി കൂടി പോകുന്ന ഒരാളെ സമീപിക്കേണ്ട ഒരാവശ്യമില്ല. ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട് അദ്ദേഹം, ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടത്തിയാൽ ആ യോഗത്തിൽ പങ്കെടുത്തതിൻ്റെ തെളിവ് ഹാജരാണ്. അന്വേഷണം നടന്ന എല്ലാ തെളിവും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അന്വേഷണം നടന്നാൽ ആ യോഗത്തിൽ, ആ കൺസോർഷ്യത്തിൻ്റെ യോഗത്തിൽ അതാണ് വെല്ലുവിളിച്ചത്, അദ്ദേഹം പങ്കെടുത്തതിൻ്റെ രേഖ ഹാജരാണ്. അതിനേക്കാൾ കൂടുതൽ വേറെ തെളിവ് എന്താ വേണ്ടത്?
വേറെ എന്ത് തെളിവാണ് വേണ്ടത്? പിന്നെ ഇതെല്ലാം വ്യവസായ മന്ത്രി പറയുമ്പോൾ വ്യവസായ മന്ത്രി അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് വ്യവസായ മന്ത്രി അറിയേണ്ടത്? ഈ അൽഹിന്ദ് കമ്പനി ഇതിനകത്ത് നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ ഇവരെ അറിയിച്ചിട്ടുണ്ട്. ആരെ? സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അറിയിച്ചിട്ട് വ്യവസായ സെക്രട്ടറിയെ നേരിട്ട് അറിയിച്ചു. വ്യവസായ സെക്രട്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ? വ്യവസായ സെക്രട്ടറി യഥാർത്ഥത്തിൽ സർക്കാർ തന്നെയല്ലേ, വ്യവസായ വകുപ്പ് തന്നെയല്ലേ. ആ കറക്റ്റായിട്ട് അറിയിച്ചിട്ടുണ്ട് അത്. ആ വിഡ്രോവൽ അതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് 23/10/2021. ഇത് പി രാജീവ് മന്ത്രിയാണ്. പി രാജീവ് മന്ത്രിയായിരിക്കുമ്പോൾ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, അതായത് സർക്കാരിനെ ഈ കമ്പനി ഇതിനകത്ത് അവരുപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്, അറ്റ് ദിസ് സ്റ്റേജ് ഓൺ റിയലൈസിങ് സർട്ടൻ ഫാക്ട്സ് ഫോർ ജസ്റ്റിഫയബിൾ റീസൺസ് ഇൻക്ലൂഡിംഗ് ഓൺ ദ ഇഷ്യൂ ഓഫ് നോൺ ട്രാൻസ്പെറൻസി ഇൻ ദ റേറ്റ് ഓഫ് മെറ്റീരിയൽസ് ടു ബി പ്രൊക്വയേഡ് വിച്ച് വി ഹാവ് ഡിസൈഡഡ് ടു റൈറ്റ്ഫുള്ളി വിഡ്രോ ഫ്രം ദ കോൺട്രാക്ട് വിത്ത് സ്ട്രിക്റ്റ് ബാംഗ്ലൂർ പറഞ്ഞിരിക്കുന്നു. ഇവർ ഈ കമ്മ്യൂണിക്കേഷൻ കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ ഇതിൻ്റെ അകത്ത് വിഡ്രോ ചെയ്യാമെന്ന് പറഞ്ഞു. വിഡ്രോ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സ്ട്രിക്റ്റിൻ്റെ മറുപടി എന്താണെന്ന് അറിയാം. ഹൗവർ സിൻസ് രാംജിത്ത് ആൻഡ് പ്രസാദിയോ ഈസ് എ വാല്യൂഡ് പാർട്ണർ ഓഫ് എസ് ആർ ഐ ടി ഇന്ത്യ, വി വിൽ ബ്രിങ് ദിസ് റിമൈൻഡർ ഓഫ് യുവേഴ്സ് ടു രാംജിത്ത്സ് നോട്ടീസ്. വി വുഡ് ലൈക്ക് ടു ബിലീവ് ദാറ്റ് പ്രസാദിയോ ആൻഡ് രാംജിത്ത് കണ്ടിന്യൂസ് their process of finalizing another agency in place of Al-Hind, and as soon as that process is completed, it is but obvious that he would take up the matter referred to by you. Contract idekana arga srittinanu ivaru 3 crore rupa 6 crore rupa adakana deposit 3 crore rupa ivaru koduthu koduthane shesham idu transparent alla ennu manasilayathukondu ee contract il ninnu pinmaaran parannu pinmaaran parannappo കമ്പനി പറയണമല്ല നിങ്ങൾ രാംജിത്തിനോട് പോയി സംസാരിക്കാൻ.